വാർത്തയിൽ നിന്ന് ആരംഭിക്കുന്നു തലക്കെട്ടുകൾ. കോടതി മാറ്റം ആവശ്യപ്പെട്ട ഇ ഡി ഹർജി ന്യൂസ് 18 സ്വർണ്ണക്കടത്ത് കേസ് അട്ടിമറിക്കാൻ ശ്രമമെന്ന ഹർജിയിൽ സ്വപ്നയുടെ രഹസ്യമൊഴി പിൻവലിപ്പിക്കാൻ ശ്രമമെന്നും ഇ ഡി സുപ്രീം കോടതിയിൽ. ദ്രൗപദി മുർമുവിന് കേരളത്തിൽ നിന്ന് ലഭിച്ച വോട്ടിനെ ചൊല്ലി രാഷ്ട്രീയ വിവാദം. വോട്ട് ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നുവെന്ന് കൊടിക്കുന്നിൽ സുരേഷ്. അന്വേഷിക്കണമെന്ന് ഇ പി ജയരാജൻ. വോട്ട് ചോർച്ച ആകസ്മികമല്ലെന്ന് സുരേന്ദ്രൻ. അതിജീവിതയ്ക്ക് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. ആരോപണങ്ങളുടെ അടിസ്ഥാനമെന്തെന്ന് ചോദ്യം. പ്രോസിക്യൂഷൻ നൽകിയ വിവരങ്ങളെന്ന് അതിജീവിത. കേസിൽ തുടരന്വേഷണ റിപ്പോർട്ട് ഇന്ന്. വടകരയിലെ കസ്റ്റഡി മരണം ഡിവൈഎസ്പി അന്വേഷിക്കും. സജീവനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയതെന്ന് ബന്ധുക്കൾ. കുഴഞ്ഞുവീണതെന്ന് പോലീസ്. പോലീസ് സ്റ്റേഷനിലേക്ക് ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം. കർഷകർ വിളയിച്ചെടുത്ത ധാന്യങ്ങൾക്ക് അവർ തന്നെ വില നിശ്ചയിക്കണം. കർഷകൻ കർഷക തൊഴിലാളിയായി മാറണം. ഫ്രീഡം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. നിങ്ങൾ ഒരു കർഷക തൊഴിലാളിയായി മാറും. എസ്പിയുടെ വീട്ടിലെ നായയെ കുളിപ്പിക്കാത്തതിന് ഗൺമാന് സസ്പെൻഷൻ. നടപടി വ്യാജ റിപ്പോർട്ട് എഴുതി വാങ്ങിയെന്ന് ആരോപണം. ഗൺമാനെ തിരിച്ചെടുത്ത് IIG. CBSE 12th ക്ലാസ് പരീക്ഷയിൽ 92.71% വിജയം. 10th ക്ലാസ് ഫലം 2 മണിക്ക്. പ്രവേശന തീയതി നീട്ടണമെന്ന ഹർജി ഹൈക്കോടതിയിൽ. കെ രമയ്ക്ക് വധഭീഷണി കത്ത്. ഭരണം പോയാലും വേണ്ടില്ല, ചിലത് ചെയ്യേണ്ടി വരുമെന്ന് ഭീഷണി. രമയ്ക്കെതിരായ പരാമർശത്തിൽ എം മണിക്ക് തെറ്റുപറ്റിയെന്ന് AK ബാലൻ. മന്ത്രിമാരുടെ പ്രവർത്തനത്തിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്തും. പ്രദേശ ഉപതെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ നിലനിർത്തി മുന്നണികൾ. 10 ഇടത്ത് LDFന് ജയം. 9 വാർഡുകളിൽ UDF. കൊല്ലം ഇളമ്പള്ളൂരിൽ BJP. ശ്രീലങ്കയിൽ പ്രക്ഷോഭകരെ അടിച്ചമർത്തുന്നു. സമരപ്പന്തലുകൾ തകർത്ത് സൈന്യം. പ്രസിഡന്റിന്റെ കൊട്ടാരം കയ്യേറിയവരെ ഒഴിപ്പിക്കാനും ശ്രമം. ഇടക്കാല മന്ത്രിസഭ അധികാരമേറ്റു.